അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ. പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. സൃഷ്ട്വാഖിലം ജഗദിദം സദസത്സ്വരൂപം ശക്തിയാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. സംഹൃത്യ കൽപ്പസമയേ രമതേ തഥൈകാ. താം സർവജനനീം മനസാ സ്മരാമി. മാതർമേ മധുകൈടഭോഗ്രമഹിഷ പ്രാണാപഹാരോദ്യത്തെ. ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ. ഹേ ചണ്ഡമുണ്ഡാർദിനി. നിശേഷീകൃതരക്തബീജദനുജേ നിത്യേ നിസുംഭാപഹേ. സുംഭധ്വംസിനി സംഹരാശു ദുരിതം. ദുർഗേ നമസ്തേംബികേ. അനന്യത്രാണൈകപ്രവണഹൃദയേ ദേവി ദിശ മേ ധനം ധാന്യം സൗഖ്യം ഹരിചരണഭക്തിം ച വിനയം. അസൂയാമാത്സര്യാദ്യനുപമമനോരോഗശമനപ്രവീണാം വാണീം സൽപ്രകരപരമാഹ്ലാദജനനീം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ.
അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാവ്യഭംഗിയുണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, കാവ്യഭംഗി ഉണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാല ചാർത്തി അണയൂ മമ മാലകന്നു കഴിയാൻ, മാല ചാർത്തി അണയൂ അമ്മേ മാലകന്നു കഴിയാൻ, മമ മാലകന്നു കഴിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്ത എന്നിൽ കനിയാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയായി കനിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, വ്യാസദേവരചിതം ഇതു വ്യസനജാല നാശം, വ്യാസദേവചരിതം ഇതു വ്യസനജാല നാശം, വ്യസനജാല നാശം, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ.
ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജനമേ ജയനായി നൽകി ജന്മപുണ്യം അമ്മയെന്നും. ജന്മപുണ്യം അമ്മയെന്നും. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അമ്മേ അക്ഷര പുണ്യം തരേണേ. അച്യുത പുണ്യം തരേണേ. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ. അമ്മയെ അറിയാൻ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ഓം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം 3-ാമത്തെ സ്കന്ധം 13-ാമത്തെ അധ്യായത്തിൽ 41-ാമത്തെ ശ്ലോകം മുതൽ 49 കൂടിയുള്ള ശ്ലോകങ്ങളാണ് ഇപ്പോൾ പാരായണം ചെയ്ത് അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ ആദരപൂർവം ബഹുമാനപൂർവം സമർപ്പിക്കുന്നത്. ശരണസ്ത്വം ച സർവേഷാം ഭവിതാ പുരുഷോത്തമ. പുരാണേഷു ച സർവേഷു വേദേഷു വിതതേഷു ച. ത്വം വൈ പൂജ്യതമ കാമം കീർത്തിസ്തവ ഭവിഷ്യതി. യദാ യദാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭൂതലേ. തദാംശേനാവതീര്യാശു കർത്തവ്യം ധർമ്മരക്ഷണം. അവതാരാ സുവിഖ്യാത പൃഥിവ്യാം തവ ഭാഗശ. ഭവിഷ്യന്തി ധരായാം വൈ മാനനീയാ മഹാത്മനാം. അവതാരേഷു സർവേഷു നാനായോനിഷു മാധവ. വിഖ്യാത സർവലോകേഷു
ഭവിതാ മധുസൂദന അവതാരേഷു സർവേഷു ശക്തിസ്തേ സഹചാരിണീ ഭവിഷ്യതി മമാംശേന സർവകാര്യപ്രസാധിനി വാരാഹി നാരസിംഹീ ച നാനാഭേദൈരനേകധാ നാനായുധ ശുഭാകാര സർവാഭരണമണ്ഡിത താഭിർയുക്ത സദാ വിഷ്ണോ സുരകാര്യാണി മാധവ സാധയിഷ്യന്തി തത്സർവം മദ്ദത്തവരദാനത താസ്ത്വയാ നാവമന്തവ്യാ സർവദാ ഗർവലേശത പൂജനീയാ പ്രയത്നേന മാനനീയാശ്ച സർവദാ നൂനം താ ഭാരതേ ഖണ്ഡേ ശക്തയ സർവകാമദാ ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീ നാമ സങ്കീർത്തനം ശ്രീ ജഗദംബികായൈ നമഃ. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം തൃതീയ സ്കന്ധം 13-ാമത്തെ അധ്യായം 41-ാമത്തെ ശ്ലോകം മുതൽ 49 കൂടിയുള്ള ശ്ലോകങ്ങൾ, അതിൻ്റെ മലയാള പരിഭാഷ ഭാഷാഗാനമായി വഞ്ചിപ്പാട്ടിൻ്റെ ഈണത്തിൽ ഇപ്പോൾ നതോന്നതാവർത്തത്തിൽ പാടി അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ ഭക്തിയാദരപൂർവം സമർപ്പിക്കുന്നു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. പുരുഷോത്തമനാം ഭവാൻ സർവർക്കും ശരണദൻ താൻ, പുരാണത്തിലതുപോലെ വേദങ്ങളിലും പൂജ്യതമൻ അങ്ങാണെന്നു കീർത്തിക്കപ്പെടുക ചെയ്യും. ധർമ്മത്തിനു ഗ്ലാനിയുണ്ടാകുമ്പോൾ ഭൂമിയിൽ അംശാവതാരത്തെ ചെയ്തു ധർമ്മത്തെ രക്ഷിച്ചിടുക. അവിടുത്തെ ധർമ്മമാകും പ്രസിദ്ധമാകും. അമ്മേ ദേവി നാരായണ, അമ്മേ ലക്ഷ്മി നാരായണ, അമ്മേ ഭദ്രേ നാരായണ, അമ്മേ ശരണം. അവതാരം മഹാത്മാക്കൾക്കെന്നും സമ്മതമായിടും. അനവധി യോനികളിൽ അവതരിക്കും. അഖില ലോകത്തിങ്കലും പ്രസിദ്ധനായി തീരും ഭവാൻ. അപ്പോഴെല്ലാം ശക്തി തൻ സഹായമുണ്ടാകും. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം.
സർവകാര്യങ്ങളും വേണ്ട പോലെ നടപ്പായിടുവാൻ സർവേശ്വരിയായ എൻ്റെ ശക്തിയുണ്ടാകും. വാരാഹി നാരസിംഹി എന്നിങ്ങനെ പല നാമത്തിൽ വാസുദേവ മമ ശക്തി പ്രകടമാകും. അവരുടെ കൈകളിലോ പല ആയുധങ്ങൾ കാണും. അവരുടെ രൂപം അതിസുന്ദരമാകും. അവർ സർവാഭരണത്താൽ വിളങ്ങിടും മഹാവിഷ്ണു. അവരുമായി ചേർന്നു ദേവകാര്യം നടത്തൂ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. മമ വരദാനത്തിൻ്റെ ശക്തിയാലെ കാര്യമെല്ലാം മനോഹരമായി സാധിക്കുവാൻ കഴിയും. മമ ശക്തികളെ ഭവാൻ അവഗണിച്ചിടരുതേ. മനസ്സിൽ ഗർവിൻ്റെ അംശം ഉണ്ടാവരുത്. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. പ്രയത്നത്താൽ ശക്തികളെ ആദരിച്ചിടുക വേണം. ഭാരതത്തിൽ ശക്തികൾ കാമങ്ങൾ വർഷിക്കും. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ദേവി ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം, ഭദ്രകാളി ശരണം. ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ ജഗദംബികായൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ദേവി നിന്നുടെ ലീലകൾ പലവിധം പാടുന്ന ദിവ്യാമൃതം. ദേവി ഭാഗവതം പുരാണതിലകം ശ്രീവ്യാസസാരസ്വതം. ദേവി വാഴുകയെൻ്റെ നാവിലനിശം വാക്കായി സുഗീതങ്ങളായി. ദേവി നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു മൂകാംബികേ. ദേവി നിന്നുടെ പാദപങ്കജമതിൽ വീഴുന്നു ജ്ഞാനാംബികേ. ദേവി നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു ജ്ഞാനംബികേ. ശ്രീമദ് ദേവി ഭാഗവതം അമ്മയെ അറിയാൻ എന്ന അക്ഷരപൂജ ഇന്ന് 231 ദിവസം. 3 സ്കന്ധത്തിൽ 13 അധ്യായത്തിൽ 41 ശ്ലോകം മുതൽ 49 കൂടിയുള്ള 9 ശ്ലോകങ്ങളാണ് നമ്മൾ ഇന്ന് വിചാരം ചെയ്യുന്നത്. അത് തന്നെയാണ് പാരായണം ചെയ്തത്. അത് തന്നെയാണ് ഭാഷാഗാനമായി പാടി അമ്മയുടെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിച്ചതും. ഇവിടെ വിഷ്ണുവിൻ്റെ അംബികായജ്ഞത്തെക്കുറിച്ച് പറയുന്നു. അപ്പോൾ ഹവിസ് ആ അഗ്നിയിലേക്ക് സമർപ്പിച്ചപ്പോൾ അവിടെ ഒരു അശരീരയുണ്ടായി. ആ ശരീരയിലൂടെ വിഷ്ണുവിനെ എല്ലാവരും ആദരിക്കുമെന്നും അങ്ങ്
വരം നൽകുന്നതിൽ ഏറ്റവും ശ്രേഷ്ഠനായിരിക്കുമെന്നുമൊക്കെ ആ വ്യോമവാണി ദേവീവാണി ലോകത്തിനോട് പറയുന്നു. അസുരന്മാരാൽ ഉപദ്രവിക്കപ്പെടുമ്പോൾ ദേവന്മാർ പോലും അങ്ങേ ശരണം പ്രാപിക്കും. ശ്രേഷ്യന്തിച ദേവാസ്ത്വം ദാനവൈരതിപീഡിത എന്ന 40-ാമത്തെ ശ്ലോകത്തോടു കൂടിയാണ് നമ്മൾ ഇന്നലെ നിർത്തിയത്. പിന്നീട് പറയുകയാണ്, ശരണസ്ത്വം ച സർവേഷാം ഭവിതാ പുരുഷോത്തമ. ഹേ പുരുഷോത്തമ, പുരുഷന്മാരിൽ ഏറ്റവും ഉത്തമനായിട്ടുള്ളവൻ പുരുഷോത്തമൻ. ഹേ പുരുഷോത്തമ, അങ്ങ് ശരണസ്ത്വം ച സർവേഷാം ഭവിത, അങ്ങ് ആ സമയത്ത് എല്ലാ ദേവന്മാർക്കും ശരണം നൽകുന്നവനായിട്ട് തീരും. അങ്ങേ ശരണം പ്രാപിക്കുന്ന ദേവന്മാർക്ക് ശരണം നൽകുന്നവനായി തീരും അവിടുന്ന്. പുരാണേഷു ച സർവേഷു വേദേഷു വിതതേഷു ച, എല്ലാ പുരാണങ്ങളിലും അതേപോലെ തന്നെ വേദങ്ങളിലും ഒക്കെ തന്നെ വിസ്തൃതമായ വേദങ്ങളിലും ഒക്കെ ത്വം വൈ പൂജ്യതമ, അങ്ങാണ് പൂജിക്കേണ്ടവൻ, അങ്ങാണ് പൂജ്യതമൻ എന്ന് കീർത്തിക്കും. കാമം കീർത്തിസ്തവ ഭവിഷ്യത്തി, അത്തരത്തിലുള്ള ഒരു നിലയിലേക്ക് അങ്ങ് ഉയരും. എന്നിട്ട് പറയുകയാണ്, യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭൂതലേ. ശ്രീമദ് ഭഗവത്ഗീതയിൽ ഭഗവാൻ അർജുനന് നൽകുന്ന ഉപദേശത്തിൽ ഇത് വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു വരിയാണ് അല്ലേ? യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭൂതലേ എന്നല്ല, അവിടെ യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇവിടെ 42-ാമത്തെ ശ്ലോകത്തിന്റെ ഉത്തരാർത്ഥത്തിൽ യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭൂതലേ എന്നാ പറയണത്. ധർമ്മത്തിന് എപ്പോഴെപ്പോഴൊക്കെ ഗ്ലാനി സംഭവിക്കുമോ, എപ്പോഴെപ്പോഴൊക്കെ അതിന് ക്ഷയം സംഭവിക്കുമോ ഭൂമിയിൽ, ആ സമയത്ത് അങ്ങ് തദാംശേന ആവതീര്യാശു കർത്തവ്യം ധർമ്മരക്ഷണം, അങ്ങ് വളരെ വേഗത്തിൽ അംശാവതാരത്തെ കൈക്കൊണ്ടും കൊണ്ട് ധർമ്മസംരക്ഷണം നിർവഹിക്കുക. അവതാര സുവിഖ്യാത പൃഥിവ്യാം തവ ഭാഗശ, അങ്ങയുടെ കർത്തവ്യമായി തീരും ആ ധർമ്മസംരക്ഷണം നിർവഹിക്കുക എന്നുള്ളത്. അങ്ങനെ ഓരോ അവതാരവും ഭൂമിയിൽ സുവിഖ്യാതാഹ, വിഖ്യാതമാവും, പ്രസിദ്ധമാവും, പ്രശസ്തിയുള്ളതാവും എന്ന് പറയുന്നു. ഭവിഷ്യന്തി ധരായാം വൈ മാനനീയ മഹാത്മനാം അവതാരേഷു സർവേഷു നാനായോനിഷു മാധവ. ഹേ മാധവ, അങ്ങയുടെ അവതാരം ഭൂമിയിൽ മഹാത്മാക്കൾക്ക് സമ്മതമാവും എന്ന് വെച്ചാൽ ശ്രേഷ്ഠമാവും. ശ്രേഷ്ഠമായതിനെയാണ് മഹാത്മാക്കൾ അംഗീകരിക്കുക. അപ്പോൾ അങ്ങ് മഹാത്മാക്കൾ ഭൂമിയിൽ അംഗീകരിക്കും. ഹേ മാധവ, എല്ലാ അവതാരങ്ങളും അവതാരേഷു സർവേഷു നാനായോനിഷു, പല പല യോനികളുമായി ബന്ധപ്പെട്ടായിരിക്കും. മനുഷ്യനായും ദേവനായും തിര്യജാതിയായും ഒക്കെ അവിടുന്ന് അവതരിക്കും. വിഖ്യാത സർവലോകേഷു ഭവിതാ മധുസൂദന, അത് ഭൂമിയിൽ മാത്രമല്ല എല്ലാ ലോകത്തിലും, ഭൂമിക്ക് താഴെയുള്ള ബിലസ്വർഗങ്ങൾ എന്നറിയപ്പെടുന്ന പാതാളാദി ലോകങ്ങളിലും ഉപരി ലോകങ്ങളായിരിക്കുന്ന സ്വർഗാദികളിലുമൊക്കെ തന്നെ അങ്ങ് പ്രസിദ്ധനായിട്ട് തീരും. ഹേ മധുസൂദന, എല്ലാ അവതാരങ്ങളിലും അവതാരേഷു സർവേഷു ശക്തിസ്തേ സഹചാരിണി, അങ്ങയ്ക്ക് ശക്തിയുടെ സഹചാരിത്വം അല്ലെങ്കിൽ ശക്തി അങ്ങയുടെ സഹചാരിണിയായിട്ട് തീരുകയും ചെയ്യും. ഭവിഷ്യതി മമാംശേന സർവകാര്യപ്രസാദിനി, സർവകാര്യങ്ങളും പൂർണ്ണമായി നിർവഹിക്കുന്നതിന് ആ ശക്തി അങ്ങയിൽ പ്രകടമായി തീരും. ഏതൊക്കെ പേരുകളിലാണ്? വാരാഹി നാരസിംഹി ച നാനാഭേദൈർ അനേകഥ. വാരാഹിയായും നാരസിംഹിയായും പല ഭേദങ്ങളോടുകൂടി പല വിധത്തിലായിരിക്കും ആ ശക്തി അങ്ങയിൽ പ്രകടമാവുക. ഈ ശക്തി സ്വരൂപിണികൾ എങ്ങനെയാണെന്നാ പറയണത്? നാനായുധ ശുഭാകാര സർവ ആഭരണ മണ്ഡിത. നാനാ ആയുധ, പലതരത്തിലുള്ള ആയുധങ്ങൾ ധരിച്ചവരും, അതേപോലെ ശുഭാകാരാഹ, ശുഭമായ ആകാരത്തോടുകൂടി എന്ന് വെച്ചാൽ നല്ല സുന്ദരമായിരിക്കുന്ന ശരീര പുഷ്ടിയോടുകൂടി സുന്ദരികളായി
സർവാഭരണമണ്ഡിത, എല്ലാവരും സർവാഭരണഭൂഷിതകളായി ഇരിക്കും. താഭിർയുക്ത സദാ വിഷ്ണു സുരകാര്യാണി മാധവ. ഹേ വിഷ്ണു, ആ ശക്തികളോടുകൂടി ചേർന്ന് അങ്ങ് സുരകാര്യാണി ദേവകാര്യങ്ങൾ വേണ്ടതുപോലെ നിറവേറ്റുകയും ചെയ്യും. സാധയിഷ്യന്തി തത്സർവം മദ്ദത്ത വരദാനത, എൻ്റെ വരദാനത്തിൻ്റെ ശക്തി കൊണ്ട് അങ്ങക്ക് എല്ലാ കാര്യങ്ങളും സാധയിഷ്യന്തി, എല്ലാ കാര്യങ്ങളും സാധിക്കുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ താസ്ത്വയാ നാവമന്തവ്യ, അങ്ങ് ഒരിക്കൽ പോലും ആ ശക്തി സ്വരൂപിണികളായിരിക്കുന്ന എൻ്റെ ഭാവങ്ങളെ അങ്ങ് ഒരിക്കലും അവഗണിക്കരുത്. അതേപോലെ സർവദാ ഗർവലേശത, ഗർവിൻ്റെ ലേശം ഒരിക്കൽ പോലും അവരുടെ അടുത്ത് കാണിക്കുകയും അരുത്. എൻ്റെ തന്നെ ശക്തി സ്വരൂപിണികളാണ് അവർ. എൻ്റെ വരത്തിൻ്റെ ശക്തി കൊണ്ടാണ് അങ്ങക്ക് ഇതൊക്കെ സാധിക്കുന്നത്. അതുകൊണ്ട് ആ ഒരു ചിന്ത ഉള്ളിലുണ്ടായാൽ ഒരിക്കലും അവരെ അപമാനിക്കാനും തോന്നില്ല, അവരുടെ നേരെ അഹങ്കാരവും ഉണ്ടാവില്ല, ഗർവ് കാണിക്കാൻ തോന്നില്ല. പൂജനീയ പ്രയത്നേന മാനനീയാശ്ച സർവധ നൂനം താ ഭാരതേ ഖണ്ഡേ ശക്തയ സർവകാമദ. അങ്ങ് യത്നപൂർവകം നല്ലപോലെ പ്രയത്നിച്ചിട്ട് എല്ലാ തരത്തിലും ഏത് വിധത്തിലൊക്കെ സാധിക്കുക ആ തരത്തിലൊക്കെ തന്നെ ആ ശക്തികളെ മാനനീയാശ്ച, മാനനീയകളായി അവരെ വേണ്ടതുപോലെ ആദരിക്കുക, പൂജനീയ പൂജിക്കുക ഒക്കെ ചെയ്യണം. അങ്ങനെ ചെയ്താൽ നൂനം താ ഭാരതേ ഖണ്ഡേ ശക്തയ സർവകാമത. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഭാരതഖണ്ഡത്തിൽ, ഈ ഭാരതഭൂമിയിൽ ആ ശക്തികൾ സർവകാമങ്ങളും നൽകുന്നവരായിട്ട് തീരും. സർവകാമവരപ്രദയും സർവകാമേശ്വരിയുമായി തീരും ആ ശക്തികൾ. അതുകൊണ്ട് അവരെ പൂജിക്കുകയും അവരെ ആദരിക്കുകയും വേണം എന്ന് ദേവിയുടെ വാക്കുകൾ അവിടെ നഭോവാണിയായിട്ട് കേൾക്കാനായിട്ട് സാധിക്കുന്നു. ആ ഭാഗത്തോടു കൂടി നമ്മൾ ഇന്ന് സമർപ്പിക്കുന്നു. ഓം ശ്രീ ജഗദംബികായൈ നമഃ. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവന്മാരും കീർത്തിച്ചിടും അമ്മേ നിൻ ലീല, ഭദ്രേ അത്ഭുതമാം ലീല. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കഥനമൊഴിഞ്ഞിടാൻ അമ്മേ വദനം കാണേണം. സദയം നിന്നുടെ രൂപം ഞങ്ങൾ ആരതിയൊഴിയുന്നു, ലക്ഷ്മി ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു.
അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം പതിയേ, കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം തനിയേ, കാക്കുക നീയൻ ജീവിത നൗകയെ കരുണാസാഗരമേ, ദേവി ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു, അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാ, കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാ, കരുണാമൃതവർഷിണിയാം ദേവി കാൽക്കൽ വീഴുന്നു, ഞങ്ങൾ കാലിണ കഴുകുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ജയ ജഗദീശ്വരിയേ ദേവി, ജയ ജഗദീശ്വരിയേ, ജയ ജയ ഭാർഗവി മാധവി ഭദ്രേ, ജയ ജഗദീശ്വരിയേ അമ്മേ, ജയ ജഗദീശ്വരിയേ. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേൽ തത്സർവം ക്ഷമ്യതാം ദേവി നാരായണ നമോസ്തുതേ. വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരി യൽപൂജിതം മയാ ദേവി പരിപൂർണം തതസ്തു തേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുജനാഃ ഭവന്തു. ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാഃ ഭവന്തു. സർവേ ഭവന്തു സുഖിനഃ. സർവേ സന്തു നിരാമയാഃ. സർവേ ഭദ്രാണി പശ്യന്തു. മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വസ്ത്യസ്തു തേ കുശലമസ്തു ചിരായുരസ്തു. ഗോത്രാഭിവൃദ്ധി ധനധാന്യ സമൃദ്ധിരസ്തു. ഐശ്വര്യമസ്തു ബലമസ്തു രിപുക്ഷയോസ്തു. വംശേ സദൈവ ഭവതാം ഹരിഭക്തിരസ്തു. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ.